ഹായ് സുഹൃത്തുക്കളെ, ഞാനിന്ന് ചെറിയൊരു മാജിക്കാണ് ഇവിടെ കാണിക്കാൻ പോകുന്നത്. റോഡരികിലാണ് ചെയ്യുന്നത്, നിങ്ങൾ ശ്രദ്ധിക്കുക. ഇത് ഞാൻ ഒരു ചാക്കെടുത്ത് ഇവിടെ ഒരു പറമ്പിൽ വിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ തുടക്കമായിട്ട് ഞാനിപ്പോൾ അതിൻ്റെ ചാക്ക് അവിടെ വിരിക്കുന്നത് കാണിക്കുകയാണ്. അതിനുശേഷം മാജിക്ക് എന്ന് പറഞ്ഞാൽ കൈയുടെ വേഗതയും മനസ്സിൻ്റെ ട്രിക്കുമാണ്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഒരു കാർഡ് ബോർഡ് എടുത്തിട്ടുണ്ട്. കാർഡ് ബോർഡ് ഒരു പെട്ടി എന്തെങ്കിലും ഒരു മറ നമ്മൾക്ക് മാജിക്ക് ചെയ്യുമ്പോൾ ആവശ്യമാണ്. അതിൻ്റെ പേരിൽ ഒരു കാർഡ് ബോർഡ് എടുത്തിട്ടുണ്ട്. ഈ കാർഡ് ബോർഡ് ഞാൻ ഇങ്ങനെ മടക്കി വെക്കുകയാണ്. അപ്പോൾ മടക്കി അതിൻ്റെ ഉള്ളിൽ നിന്നാണ് ഞാനിപ്പോൾ ചെറിയൊരു മാജിക്ക് കാണിക്കുന്നത്. അപ്പോൾ ഓക്കെ, അപ്പോൾ ഇതിൻ്റെ ഉള്ളിലൊന്നുമില്ല എന്നാണ് ഞാൻ കാണിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഇത് പിന്നെ മുണ്ടിൻ്റെ ഉള്ളിൽ എന്തെങ്കിലും ഉണ്ടോ എന്നറിയാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ ഞാൻ അങ്ങനെ മടക്കിയത്. ഇപ്പോൾ അതിൻ്റെ ഉള്ളിൽ നിന്ന് ഞാൻ കൈയിട്ട് അവിടെ സെറ്റ് ചെയ്ത് റെഡിയാക്കുകയാണ്. അപ്പോൾ ആയിക്കോളൂ. കണ്ടാ, ഞാനിപ്പോൾ എടുത്ത് നോക്കി, ആപ്പിളാണ് ഇതിൻ്റെ ഉള്ളിൽ നിർത്തേക്കുന്നത്. കണ്ടാ, ആപ്പിൾ 1 കിലോ ആപ്പിളിന് 100 രൂപ എന്ന കണക്കാണ്. അപ്പോൾ 1 കിലോ ആപ്പിളാണ് ഞാൻ ഇതിൻ്റെ ഉള്ളിൽ നിന്ന് എടുക്കുന്നത്. ഓക്കെ, 1 കിലോ ആപ്പിൾ എടുത്ത് ഞാനിവിടെ താഴ്ത്തിട്ടുണ്ട്. അപ്പോൾ അതേ, ഓക്കെ, എൻ്റെ ഈ മാജിക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക.